ലൈക്ക് എൻ്റെ ഫ്രണ്ട്സും ഭയങ്കര ഏജുള്ള ആൾക്കാരാ. സോ ഇറ്റ്സ് ലൈക്ക് 35. എൻ്റെ പാർട്ട്ണർ മീൻ ഇപ്പൊ 30 ഹലോ, ആണല്ലോ. എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് ആരാന്ന് അറിയും? ഞാൻ യങ് ഏജ് മുതൽ എൻ്റെ വീട്ടിലുള്ള അമ്മൂമ്മമാരായിരുന്നു എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സ്. ഓ വാവ്. ആ, പക്ഷെ അവരാണ് ഏറ്റവും കുട്ടികള്. ഏറ്റവും അതാണ് അങ്ങനെ. അതായത് എനിക്ക് എൻ്റെ അമ്മൂമ്മയുടെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അതിലൊരു അമ്മൂമ്മയുടെ പേര് ഇയായി അമ്മൂമ്മ എന്നാണ്. യാ, ഞങ്ങൾ എൻ്റെ ഓൾമോസ്റ്റ് 100 ഒക്കെ 19 ആ ഏജിലാണ് പുള്ളിക്കാരി മരിക്കണേ. അപ്പം എനിക്ക് ഞാൻ എന്നും എന്ന് പറഞ്ഞ പോലെ വൈകിട്ട് അമ്മൂമ്മയുടെ അടുത്ത് പോകും. അമ്മൂമ്മയുടെ സംസാരം കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ അവരുടെ ബേലൊക്കെ പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ അമ്മൂമ്മയുടെ ആ ചേച്ചി, പിന്നെ വേറെ 2-3 അമ്മൂമ്മമാരുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെയായിരുന്നു എൻ്റെ കമ്പനി. എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു ഇവരോടൊക്കെ. പക്ഷെ അവരൊക്കെ ഈ പറയുന്ന പോലെ ഏജ് ആകുമ്പോൾ ഭയങ്കര കുട്ടികളാവും. അപ്പോൾ 35 വയസ്സുള്ള ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ 90 വയസ്സും 80 വയസ്സുള്ളവരായിരുന്നു.